ഇനി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ माला ब्लॉक अंज पंचायत कुटुंबश्री सीडीएस भारवाहिकले माला ब्लॉक पंचायत अनुमोदिच्चु ब्लॉक पंचायत प्रेसिडेंट संध्या नैसन अध्यक्षता वहिच्च अनुमोदन चडंगिल वाइस प्रेसिडेंट ओसी रवि स्थिरं समिति अंगंगलाय जोस मानुरन शिजी याकोब गीता चंद्रन सेक्रेटरी जया सुरेंद्रन एन्निवर संसारिच्चु माला सरोज विजय जिषा प्रदेश आलूर रागी श्रीनिवासन स्टेला विल्सन अन्नमनड लया मीरा सुनील पोय्या स्मिता वर्गीस मिनी कूलूर बिजी राणी यथाक्रम चेयरपर्सन वाइस चेयरपर्सन भारवाहिक पंचायत कुटुंबश्री कूड़ल उपयोग नी डी एस विविध वकुपुर क्यों कोडुंगल्लूर विद्यार्थिनिये शल्यम चेय्त युवावे जनम तड़वच पोलिस्लु कुंदंपुरम स्वदेशी युवावे जन पोलिस्लच वैगिटे पेकुटिये बैक शल्यम चेय्त सहिका तेना ऑटोरीक्ष तौलाोड पेकुटी परा अलपम कई बैक युवावे ऑटो तौलि तड़वल्लूर् सी ई नेतृत्व पोलिस् इे कस्टडील कोडुंगल्लूर नगरसभा कार्यालय अंगण निर्मित अगमस्वच्छ सर्कल उद्घाटन नगरसभा चेयरपर्सन एम यु शिनिज उद्घाटन निर्वहितु नगरसभा वाइस चेयरमैन के आर जैत्रन अध्यक्षता वहिच्चु स्थिरं कमिटी चेयरमैन लता उन्निकृष्णन के एस कैसब एल सी पोल शीला पणिकशेरी ओ एन जयदेवन नगरसभा सेक्रेटरी एस सनील हेल्थ सूपरवाइजर के वि गोपालकृष्णन पंगेडुत्तु तेशेरी एयूपी स्कूल पुदुवर्ष कायिक मिकविलूडे पेरिल कायिक परिशीलन पद्धति आरंभिच्चु कोडगर पंचायत प्रेसिडेंट अंबिली सोमन उद्घाटन चेय्तु कोडगर ग्राम पंचायत अंगं सजिनी संतोष अध्यक्षता वहिच्चु अध्यापिक बिलिजिन पद्धति विशदीकरण स्कूल मैनेजर एम प्रशांत वि के सुब्रह्मण्यन एम के चंद्रशेखरन वि संतोष श्रीदेवी टी आर विनीता सुभाष शैला वि एस एन्निवर संसारिच्चु वाटर क्वालिटी असोसिएशन प्रथम संस्थान तल सम्मेलनम कोरटील नडन्नु चालकुडी एमएलए सनीश कुमार जोसफ उद्घाटन निर्वहिच्चु असोसिएशन त्रिशूर् जिला प्रेसिडेंट जीबी पौलोस अध्यक्षता वहिच्चु शाजी चिरमेल प्रवीण कुमार ए एन विजेश गिल्बर्ट डिसिल्वा निधा शाजी एन्निवर संसारिच्चु निर्माताक्कळिल निन्नुम मेंबर्मार्क्कुम टेक्नीष्यन्मार्क्कुम जलत्तेक्कुरिच्चुल्ल विदग्ध ट्रेनिंग कोडुक्कान योगत्तिल तीरुमानिच्चु असोसिएशन ऑफ ऑटोमोबाइल वर्कशॉप माला यूनिट मेंबरशिप कैंपेन संघटिप्पिच्चु माला अनुग्रह ऑटो सेंटरिल कोविड मानदंडंगल पालिच्चुकोंडु नडन्न परिपाडी कैंपेन कन्वीनर पीजे वर्गीस उद्घाटन चेय्तु यूनिट प्रेसिडेंट पीएन सजीव अध्यक्षता वहिच्चु मेघला सेक्रेटरी एमके राधाकृष्णन पीएम टोनी एन्निवर संसारिच्चु नारायणमंगलम एकेजी ग्रामीण वायनशाल नवीकरिच्च मंदिरत्तिन्टे प्रवर्तनोद्घाटनं नडन्नु तालूक लाइब्रेरी काउंसिल प्रेसिडेंट के पी राजन उद्घाटन निर्वहितु वायनशाल प्रेसिडेंट सी आर कमलासनन अध्यक्षता वहिच्चु मुस्ताक अली पी एन विनयचंद्रन पी एन रामदास एम वि सुधीर एन्निवर संसारिच्चु कैप्पमंगलम मंडलत्तिन्टे एड़ ग्राम पंचायत्तिलुम विविध भागंगलिल एमएलए आस्तिक विकसन फंड उपयोगिच्च निर्माणं पूर्त्तियाक्किय मिनी मास्ट लाइट्टुकळुडे प्रकाशनं नडन्नु श्रीनारायणपुरम पंचायत पड़िनडयिलुम एडविलंग पंचायत पुतिय रोड कडप्पुरत्तुम स्थापिच्च लाइट्टुकळुडे प्रकाशन कर्मं एमएलए ईटी टाइसन निर्वहिच्चु ग्राम पंचायत प्रेसिडेंट्मारय एमएस मोहनन बिंदु राधाकृष्णन वाइस प्रेसिडेंट्मारय के मोहनन जया सुनील राज जिला पंचायत स्टैंडिंग कमिटी चेयरपर्सन के एस जया जिला पंचायत अंगं सुगता शशिधरन ब्लॉक मेंबर अफ्सल के एस सीबी जीवनकार एन्निवर चडंगिल पंगेडुत्तु एमईएस अस्माबी कॉलेज डी डी एस स्पोर्ट्स अकादमी कुट्टिकल्क्क् स्पोर्ट्स रंगत्त् उन्नत विद्याभ्यास नल्कुन्नतिन्टे आद्यपडियायि ईएसएल प्लेयरुम डी डी एस स्पोर्ट्स अकादमियुडे टेक्निकल अड्वैसरुम इंत्ययिले मिकच्च फुट्बोलरुमाय सुशांत मैथ्यू एमईएस अस्माबी कॉलेज प्रिंसिपल बिजू अंज वर्षते करारिल एमओयु कैमारी कॉलेज सेक्रेटरी सलीम अर्केल श्रुति कण्णन एन्निवर सुशांत मैथ्यूविन उपहारंगल नल्कि चडंगिल एमईएस प्रोफेसर डॉक्टर के पी सुमेधन
ഫിസിക്കൽ എഡ്യൂക്കേഷൻ അസിസ്റ്റന്റ് പ്രൊഫസർ എം ബി ഭിദിൻ, ഡിഡിഎസ് സ്പോർട്സ് അക്കാദമി സിഇഒ കണ്ണൻ എൻ സുകുമാരൻ, ഹെഡ് കോച്ച് ഷെൽബിൻ ഫ്രാൻസിസ്, വനിതാ പരിശീലക ശാന്തകുമാരി, പരിശീലകരായ നസ്രുദ്ദീൻ എഡ്വിൻ, കോളേജിലെയും സ്പോർട്സ് അക്കാദമിയിലെയും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പൊയ്യ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പൊയ്യ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. മാള MLA ഓഫീസിന് മുന്നിൽ ആരംഭിച്ച സമരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം നടത്തി. ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിനെ സംബന്ധിച്ച്, ആ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള മനസ്സുണ്ടാകണം. ഈ നാടിന്റെ വികസനമാണ് ലക്ഷ്യമാക്കേണ്ടത്. പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് അനിവാര്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാൻ, അതാണ് ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച്, ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച്, ഒരു സർക്കാരിനെ സംബന്ധിച്ച് മൂർച്ഛമായ കാര്യം. നിർഭാഗ്യവശാൽ നമ്മുടെ നാട് ഭരിക്കുന്ന സഖാക്കൾ, സാധാരണക്കാരുടെ പേര് പറഞ്ഞ്, പട്ടണിപ്പാവങ്ങളുടെ പേര് പറഞ്ഞ്, അധ്വാനിക്കുന്നവരുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു മുന്നണി, ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ സഖാക്കൾ കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്നവരായി മാറുമ്പോൾ, ജനജീവിതം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക്, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, ജീവനം സ്വത്തിന് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ നാടിനെ മാറ്റിയെടുക്കുന്നവരായി ഈ ഭരണാധികാരികൾ മാറുമ്പോൾ, വർത്തമാനകാല കേരളം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം ഒരുപക്ഷേ കൊറോണ വൈറസിനേക്കാൾ മാരകമായ വൈറസായി മാസ്ക് വാട്ടി മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാബു ഖൈതാരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ഡി ജോസ് മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി വി എ അബ്ദുൽ കരീം, മാള മണ്ഡലം പ്രസിഡന്റ് ജോഷി കാനൂത്തറ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്മാരായ വക്കച്ചൻ അമ്പൂക്കൻ, സോയി കോലഞ്ചേരി, എം എ ജോജോ, കുരുവിലശ്ശേരി ബാങ്ക് പ്രസിഡന്റ് ജോഷി പേരേപ്പാടൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ ടി എ തോമസ്, വിൽസൺ സി കെ, ദിലീപ് പരമേശ്വരൻ, മറ്റു പ്രവർത്തകരായ വി എൻ ഷാജി, വിൽസൺ സി കെ, സുരേഷ് മേനോൻ, സിജു വടശ്ശേരി, ജിജോ പഴുപറമ്പിൽ, ബിജു വടശ്ശേരി, സുബൈർ, അനീഷ് എ എസ്, ശ്രീജിത്ത് എന്നിവർ പങ്കെടുത്തു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, മറ്റു ജനപ്രതിനിധികളായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ, സുരേഷ് എം പി, വർഗീസ് കാഞ്ഞൂർ, ജോളി സജീവ്, സൗമ്യ രഞ്ജിത്ത്, റീന സേവ്യർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരം. 2022 ഫെബ്രുവരി 28, മാർച്ച് 14 തീയതികളിൽ CSB ബാങ്കിൽ വീണ്ടും അഖിലേന്ത്യ പണിമുടക്ക് പ്രഖ്യാപിച്ചു. 11 ഉഭയകക്ഷി കരാർ നടപ്പാക്കുക, ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നടപടികൾ പിൻവലിക്കുക, മുഴുവൻ താൽക്കാലിക കരാർ ജീവനക്കാരെയും IBA പ്രകാരം സ്ഥിരപ്പെടുത്തുക, ബാങ്കിന്റെ ജനകീയ സ്വഭാവം നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പണിമുടക്കിൽ ഉന്നയിക്കുന്നത്. പണിമുടക്കിന്റെ മുന്നോടിയായ പ്രചരണ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചു. പണിമുടക്കിനോടനുബന്ധിച്ച് CSB ബാങ്ക് മാള ശാഖയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ജിബിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. കാലോചിതമായി ജീവിതത്തിൽ വന്നുപെട്ടിട്ടുള്ള ജീവിത സാഹചര്യത്തിനനുസരിച്ച് അവരുടെ വേതനത്തിലും ശമ്പളത്തിലും മറ്റു ആനുകൂല്യത്തിലും എല്ലാം വരുത്തേണ്ട മാറ്റങ്ങൾ നൽകാൻ മടി കാണിച്ചുകൊണ്ടും ജീവനക്കാരെ കേവലം അടിമകളെ പോലെ കാണുന്ന ഒരു പഴയകാല സങ്കല്പത്തിന്റെ രീതിയിലാണ് ഇപ്പോ ഫെയർബാക്സ് ഈ ബാങ്കിനെ നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. തീർത്തും ജനാധിപത്യ വിരുദ്ധവും അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധവും എന്ന ആ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടന്നു വരുന്ന ആ സമരത്തിന്റെ ഭാഗമായി മാനേജ്മെന്റുമായി ഈ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ഒത്തുതീർപ്പുകളും വ്യവസ്ഥകളും എല്ലാം CS രഘു ഉദ്ഘാടനം ചെയ്തു. PA പൗലോസ്, ജോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിൽ 479 പേർക്ക് കൂടി COVID-19 സ്ഥിരീകരിച്ചു. കൂടാതെ കോവിഡ് ബാധിച്ച് ജില്ലയിൽ വിവിധ ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിലുള്ള 199 പേരും വീട്ടു നിരീക്ഷണത്തിലുള്ള 4529 പേരും ചേർന്ന് 5207 പേരാണ് ജില്ലയിൽ ആകെ രോഗബാധിതരായിട്ടുള്ളത്. 595 പേർ രോഗമുക്തരായി. 5664 സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് എത്തിയത്.